കാവാലയാണ് കിട്ടുന്നത്. ഇതുപോലത്തെ കിടിലം വീഡിയോ വേണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരും. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാവാലം ഭാഗത്ത് മീൻ വീശാൻ പോയപ്പോൾ ഒരു വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ച് തന്നേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ എടുത്തത്. അതായത് മോട്ടർ വെക്കുന്ന ഒരു സ്ഥലമാണത്. ഈ പാടത്തേക്ക് വെള്ളം കയറ്റുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ആദ്യമേ ചെന്നപ്പോൾ തന്നെ വീശിയത്. കാവാലം, ചങ്ങനാശ്ശേരി ആ ഒരു ഭാഗമാണിത് കേട്ടോ. ഇവിടെ ഇഷ്ടംപോലെ മീൻ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ സ്ഥിരമായിട്ട് വന്ന് വീശുന്ന സ്ഥലമാണ്. ആദ്യം വീശിയപ്പോൾ തന്നെ കുറച്ച് മീൻ വലയിൽ കുടുങ്ങി. അത് നമ്മുടെ ഈ ഒഴുവൽ എന്ന് പറയുന്ന മീനാണ്. നമ്മൾ ഒഴുവൽ കണ്ടിട്ടുണ്ട്, ഈ പൊടിവറയായിട്ടൊക്കെ കിട്ടുന്ന മീൻ, അതിനുപയോഗിക്കുന്ന സാധനങ്ങളാണ് ഈ ഒഴുവലും നമ്മുടെ വയമ്പ് അതുപോലത്തെ മീനുകളൊക്കെ. അപ്പോൾ ആ മീനാണ് കിട്ടിയത്, ഒഴുവലാണ്. അത് മുഴുവൻ ഒഴുവലാണ് കിട്ടിയത്. എന്തായാലും അവിടെ നിന്ന് കുറച്ച് നേരം കൂടെ ഒക്കെ വീശിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. നിങ്ങളെ ഈ വീഡിയോയും കൂടെ ഒന്ന് കാണിച്ചേക്കാം എന്നും കരുതി. അപ്പോൾ മീൻ വീശുന്നത് ഇഷ്ടമുള്ള ഒരുപാട് ഫ്രണ്ട്സ് നമുക്കുണ്ട്. അതായത് ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ചേട്ടാ നിങ്ങളുടെ വീഡിയോകളും മീൻ പിടിക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. യൂട്യൂബിലാണെങ്കിലും ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ഒരുപാട് പേര് മീൻ പിടിക്കുന്നത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാടുണ്ട്. അവർക്ക് വേണ്ടിയിട്ടൂടെയാണ് കേട്ടോ പ്രത്യേകം. നിങ്ങൾക്കത് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ച് പറഞ്ഞാൽ നമുക്ക് എന്തായാലും ഇവിടെ നേരിട്ട് കൊണ്ടുവന്ന് മീൻ വീശുന്നത് നിങ്ങളെ കാണിച്ചു തരാം. അതിനൊന്നും ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് തന്നെ വന്ന് നേരിട്ട് കാണാൻ പറ്റും. അതായത് ഭയങ്കര ഭംഗിയുള്ള സ്ഥലമാണ് ഈ കാവാല ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഭയങ്കര വൈബാണ്, കാറ്റും അതുപോലെ തന്നെ ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ അടുത്തടുത്ത് ചെറിയ കടകളും ഒക്കെ ഉണ്ട്. നമുക്ക് നല്ല ഫുഡും ഒക്കെ കിട്ടും. വളരെ ഹൈജീനിക് ആയിട്ടുള്ള ഒരു സ്ഥലമാണത്. കുഴപ്പമൊന്നുമില്ല. അവിടെ നിൽക്കാനും എല്ലാം കാണാനും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അതായത് നമുക്ക് അവിടെ നിന്ന് വീശാൻ തന്നെ തോന്നുന്ന രീതിയിലുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ ഈ കോട്ടയം ഞങ്ങളുടെ വീടിൻ്റെ അടുത്തോട്ടൊക്കെ ഇത്ര ഭംഗിയുള്ള സ്ഥലങ്ങളൊന്നുമില്ല. എന്തായാലും അവിടെ നിന്ന് മെനക്കെടണ്ടെന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും വീശുകയാണ്. കാരണം ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓണത്തിൻ്റെ സമയം എടുക്കാറാകുമ്പോഴത്തേന് അവിടെ ഈ മീനിൻ്റെ സീസണാണ്. സീസൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മോട്ടർ വെക്കുന്ന സമയത്ത് ഒരുപാട് മീനുകളെ കിട്ടും. ഇപ്പം ഈ സമയത്തൊക്കെ ഇതുപോലത്തെ ചെറുമീനുകളാണ് ഈ വയമ്പ്, അതായത് ചൂട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒഴുവൽ എന്ന് പറയുന്ന മീനാണ് കൂടുതലും അവിടെ കിട്ടാനായിട്ട് സാധ്യതയുള്ളത്. ഈ കാറ്റടിക്കുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. കാരണം അവിടെ ഫുൾ ടൈം നമ്മൾ നിന്ന് കഴിഞ്ഞാൽ തന്നെ ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഈ കാറ്റ് കൊണ്ട് ഞാൻ ഇതിന് വോയിസ് ഓവർ ഞാൻ സെപ്പറേറ്റ് കൊടുക്കുകയാണ്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് സംസാരിക്കുന്നത് നിങ്ങൾക്ക് ഒട്ടും ക്ലിയർ അല്ലാത്ത രീതിയിലാണ് കേൾക്കുന്നത്. ഇതുപോലെയാണ് മീൻ കിട്ടുന്നത് കണ്ടോ. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മീനിൻ്റെ അളവ് കുറവാണ്. നമ്മൾ ഈ മേളിലത്തെ ആ ഒരു വളയം വരെ ഇത് കയറി വരുന്ന ഒരു വീശിന് ഒരു 2 കിലോ ഒക്കെ കിട്ടുന്ന അതുപോലെ ഇത് കൂട്ടമായിട്ട് വരുന്നതാണ് ഈ വയമ്പെന്ന് പറയുന്ന മീൻ. നമുക്ക് പീര വെക്കാനും വറക്കാനും ഒക്കെ ഭയങ്കര ടേസ്റ്റുള്ള മീനാണ്. നല്ല ടേസ്റ്റാണ് ഈ സാധനം വറുത്തെടുത്ത് കഴിഞ്ഞാൽ. എന്ത് ഇതിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്കിത് കൂട്ടുകയും ചെയ്യാം. പ്രത്യേകതയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അടുത്തൊക്കെ മീൻ കിട്ടുന്ന സ്ഥലങ്ങൾ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വീടുകളും അടുത്തുള്ളതുകൊണ്ട് അവരിവിടുന്ന് മീൻ, നമ്മൾ പിടിക്കുന്ന മീനിൻ്റെ വേസ്റ്റ് ഒന്നും ഇവിടെ ഇട്ടിട്ട് പോകാനായിട്ട് അവരങ്ങനെ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം വൃത്തിയായിട്ട് തന്നെയാണ് കിടക്കുന്നത്. പിന്നെ കുട്ടനാടിൻ്റെ ഒരു ഭംഗിയുണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ ഈ ഗൾഫിലൊക്കെയുള്ള സുഹൃത്തുക്കൾക്ക് ഇവിടെ വരാനായിട്ട് ഒരുപാട് ആഗ്രഹം തോന്നുന്ന രീതിയിലും അല്ലെങ്കിൽ തന്നെ നമ്മൾ നാട്ടിൽ പുറത്തും ഈ ഗ്രാമഭംഗിയൊക്കെ ആസ്വദിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിരിക്കാം, കാറ്റ് കൊള്ളാം. ഭയങ്കര വൈബാണ്, ഒരു രക്ഷയില്ലാത്ത ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ. വളരെ പ്ലസൻ്റാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും നമ്മളിവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് നേരം ഈ കാറ്റും ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് പ്ലസൻ്റ് ആകും. ആ രീതിയിലുള്ളൊരു അറ്റ്മോസ്ഫിയറാണ്. പോരെങ്കിൽ കൂട്ടത്തിൽ മീൻപിടുത്തവും കൂടെ ആകുമ്പോൾ ഒന്ന് ഓർത്ത് നോക്കി എന്തൊരു വൈബാണെന്ന്. ഒരു രക്ഷയില്ല. ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് വന്ന് ചില്ല് ചെയ്യാനും പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇവിടെ. പറ്റുവാണെങ്കിൽ നിങ്ങളൊക്കെ വാ, നമുക്ക് ഒരുമിച്ച് പോയി മീനൊക്കെ പിടിച്ചൊന്ന് അടിച്ച് പൊളിച്ചിട്ടൊക്കെ വരാം. നല്ല ഫുഡ് കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഞാൻ മുമ്പ് പറഞ്ഞായിരുന്നു. ഈ പറഞ്ഞ പോലെ ഈ വല വലിച്ചെടുക്കുമ്പോഴത്തേന് നമ്മൾ ശ്രദ്ധിക്കേണ്ട 1-2 കാര്യങ്ങളുണ്ട്. വളരെ വളരെ സാവധാനത്തിൽ മാത്രമേ വല വലിച്ചെടുക്കാവൂ. വളരെ സാവധാനം. ഇതിപ്പോൾ മീനില്ല എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഞാനിത് വലിച്ചെടുക്കുന്നത്. പക്ഷേ ഇതിവിടെ എവിടെ വീശിയാലും മീനാണ്. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. കുറച്ച് ചെയറൊക്കെ കിട്ടിയിട്ടുണ്ട്, എന്നാലും അതിനകത്ത് കുറേ മീനുകളൊക്കെ കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥലത്ത് എവിടെ നമ്മൾ നോർമലി ഇപ്പം മീൻ കിട്ടുന്ന കുറേ സമയങ്ങളുണ്ട് ഇവിടെ. അതായത് ഈ ചില മാസങ്ങളിൽ മാത്രമേ ഇവിടെ മീൻ കിട്ടത്തുള്ളൂ. അല്ലാത്ത സമയങ്ങളിലൊന്നും ഇന്ന് വീശിയാൽ അങ്ങനെ കിട്ടണമെന്നില്ല, എന്നാലും കിട്ടും മീൻ. വലിയ മീനുകളൊക്കെ ഒരുപാട് ഈ സന്ധ്യയായി കഴിഞ്ഞാലൊക്കെ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. വലിയ മീനുകളൊക്കെ ഈ സന്ധ്യയായി കഴിയുമ്പോഴത്തേന് ഇവിടെ നമുക്ക് കിട്ടും. വാള അതുപോലത്തെ മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പുല്ലൻ എന്ന് പറയുന്ന മീൻ, അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുന്നു. പുല്ലൻ, പരൽ, അങ്ങനത്തെ മീനുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ പള്ളത്തിക്ക് തന്നെയായിട്ടൊരു സീസണുണ്ട്. ഇവിടെ ചേട്ടന്മാരൊക്കെ വന്ന് വീശുന്ന കാണാം.
കാരണം അവർക്ക് പള്ളത്തിൽ തന്നെയായിട്ട് കിട്ടും. ഇപ്പം ഞാൻ ഈ വീശുന്നതൊക്കെ അവർ കളം തെളിച്ചിട്ടിരിക്കുന്നതാണ്, വീശാൻ വേണ്ടിയിട്ട് തന്നെ അവിടെ തെളിച്ചിടുന്നതാണ്. അതിൻ്റെ അടിവശമൊക്കെ നല്ല ടൈലിട്ട പോലെ കിടക്കും. നമ്മൾ വല വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അതിനകത്ത് വേറെ ചെളിയോ കാര്യങ്ങളോ ഒന്നും കാണത്തില്ല, ഈ മീൻ മാത്രമേ കാണത്തുള്ളൂ. ഞാനിതിന് മുമ്പ് വീശിയ സ്ഥലങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ തെളിച്ചിടുന്ന സ്ഥലങ്ങളല്ല, നമുക്ക് ചുമ്മാ കാണുന്ന സ്ഥലത്തെല്ലാം ഞങ്ങൾ പോയി വീശുകയായിരുന്നു. കാരണം ഈ മീൻ കിട്ടുമ്പോഴുള്ള ഒരു ആക്രാന്തം ഉണ്ടല്ലോ, ഒരുപാട് പേർക്ക് അത് മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. ആ ഒരു ഇത് കൊണ്ടാണ് നമ്മൾ അവിടെ ചെന്ന ഒരു സമയത്ത് ഒരു പക്ഷിക്കുഞ്ഞ്, അത് എന്തോ ഒരു ഓലഞ്ചാലി പോലത്തെ എന്തോ ഇതിൻ്റെ കുഞ്ഞാണ്, പെട്ടെന്ന് അത് വീണ് ഒഴുകി വരുന്നത് കണ്ട്. അപ്പോൾ അവിടെ കിട്ടിയ ഒരു മടലും എടുത്തുകൊണ്ട് ഞാൻ അതിനെ ഒന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്തായാലും അത് വെള്ളത്തിൽ കിടന്ന് പിടയ്ക്കുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അന്നേരം എന്തോ സംഭവിച്ചിട്ട് ഈ എന്തോ സാധനം അതിനെ പിടിച്ചിട്ട് അതിനെന്തോ ഒരു അവശത പോലെ വന്നതാണ്. ഏകദേശം അതൊരു ചാകുന്ന ഒരു പരുവം ആയായിരുന്നു. ഞാനെന്തായാലും പെട്ടെന്ന് ഒരു മടലും കൊണ്ട് വന്നിട്ട് അതിനെ ഒന്ന് രക്ഷിച്ചൊന്ന് കരക്കെടുത്തപ്പോഴും അവന് ജീവനുണ്ട്, പക്ഷേ അതിൻ്റെ ദേഹത്തൊക്കെ ഒരുപാട് മുറിവുകൾ ഇങ്ങനെ പറ്റിയിട്ടുണ്ട്. അത് സർവൈവ് ചെയ്യുമോ ഇല്ലയോ എന്നുള്ള കാര്യം എനിക്ക് അത്ര വലിയ അറിയാൻ വയ്യായിരുന്നു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ കൂടെയുള്ള പക്ഷികളൊക്കെ ചുറ്റിനും നിന്ന് ചിലയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നത് അത് നമ്മൾ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നതിലും നല്ലത്, നമുക്ക് ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ ഒന്നും അറിയത്തില്ല, നമ്മൾ ഇതിനെ ട്രീറ്റ് ചെയ്യുന്നതിലും നല്ലത് ആ ബാക്കിയുള്ള പക്ഷികൾ ചിലപ്പം വന്ന് ഇതിന് വല്ല ഫുഡോ എന്തെങ്കിലും കൊടുത്താലോ എന്നോർത്ത് ഞാനതിനെ ഒരു തുണിയൊക്കെ ഇരിക്കുന്ന ഒരു സൈഡിൽ ആ വാഴയുടെ ഒരു ചുവട്ടിലേക്ക് കൊണ്ട് വെച്ചിട്ട് ഞങ്ങൾ കുറച്ച് മാറി നിന്നായിരുന്നു. അപ്പോൾ വേറെ പക്ഷിയൊക്കെ അത് കഴിഞ്ഞ് ഞങ്ങൾ ആ പോയ സമയത്ത് വേറെ പക്ഷി അതിൻ്റെ ചുവട്ടിലേക്ക് വരുന്നതൊക്കെ കണ്ടു. എന്തായാലും അതിൻ്റെ ഒരു സന്തോഷവും കൂടെ മനസ്സിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഒരു ജീവനല്ലേ, നമുക്കതിനെ രക്ഷിക്കാൻ പറ്റി, മനസ്സിലിങ്ങനെ തോന്നി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അതിനെ ഒരു മോട്ടറിൻ്റെ, അതായത് മോട്ടർ വെച്ച് കണ്ടത്തിനകത്തേക്ക് പാടത്തേക്ക് വെള്ളം കയറ്റി വിടുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അവിടേക്ക് വന്നിട്ടാണ് വീശുന്നത്. ആ ഭാഗങ്ങളിലൊക്കെയാണ് ഈ കൂടുതൽ മീൻ കിട്ടാനുള്ള ചാൻസ്. കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മാസമൊക്കെ ഞങ്ങളിവിടെ വന്ന് വീശിയിട്ട് ഈ മൊരശ് പോലത്തെ ഒരുപാട് മീനുകൾ, അതായത് ഈ മോട്ടർ ഓൺ ചെയ്യുന്ന സമയത്ത് വേണം നമ്മളിവിടെ വന്ന് വീശാൻ വേണ്ടിയിട്ട്. അതാണ് അതിൻ്റെ ഒരു മീൻ കിട്ടുന്ന അല്ലെങ്കിൽ മീൻ പിടിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് അതാണ്. അവിടെ ഈ കണ്ടത്തിലേക്ക് വെള്ളം കയറ്റുന്ന, പാടത്തേക്ക് വെള്ളം കയറ്റുന്ന മോട്ടർ ഓണാക്കും. ആ ഒരു സമയത്ത് ഇവിടെ വന്ന് വീശുകയാണെങ്കിൽ നമുക്ക് ഇതിന് ഒരുപാട് മീൻ ആ സമയത്ത് കിട്ടും. കാരണം ആ ഒരു ഇതാണ് മീനിൻ്റെ കുറ്റിയും കൊളുത്തും എന്ന് പറയുന്ന മീനെ പറ്റി കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതേ കാണിച്ചു തരാം. ഇതാണ് ആ സാധനം. ഇതാണ് ആ മീൻ. ഇത് നോർമലി ഇത്രയും വലിപ്പം വരുമോന്നൊന്നും എനിക്കറിയത്തില്ല. നല്ല വലുതുണ്ട്, എൻ്റെ കയ്യിലിരുന്നിട്ട് തന്നെ അറിയാൻ പറ്റും. ഇവൻ എവിടെ കയറിയാലും വല കയറി ഇവൻ ഉടക്കി കിടക്കും. അതാണ് ഇതിനെ കുറ്റിയും കൊളുത്തും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. നല്ല മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇത് നമ്മുടെ പറക്കുഴി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്, അതായത് ഏറ്റവും ആഴമേറിയ ഭാഗമാണ്. പാടത്തേക്ക് മോട്ടർ വെക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെയും കൂടെ എന്തായാലും ഒന്ന് വീശി നോക്കിയേക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ ചാനലിൽ നമ്മൾ എല്ലാ ടൈപ്പ് വീഡിയോകളും ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബാക്കിയുള്ള വീഡിയോയും കാണാൻ ശ്രമിക്കുക. നമ്മൾ വീശിട്ട് കൊണ്ടുവന്നതാണ്. വൈകിട്ടായി വീട്ടിൽ വന്നപ്പോഴത്തേന് ഇതെല്ലാം മൊത്തം കിട്ടിയതാണ്. ഏകദേശം ഒരു 4 കിലോയോളം അടുത്തുണ്ട്.